Hi friends, welcome back to my channel. In this video, I ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒരു ഡേ ഇൻ മൈ ലൈഫ് കൈൻഡ് ഓഫ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം വീട്ടിലെ കുറച്ച് പാചകങ്ങൾ, ഒരുപാട് പാചകങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് പാചകങ്ങളും ചെടികളും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ജനലിലെടുത്ത് വന്നിട്ടൊന്ന് നോക്കുകയാണ്, വെട്ടമൊക്കെ ഒന്ന് നോക്കി നിൽക്കുകയാണ്. പിന്നീട് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ചായ കുടിക്കണം എന്ന് നിർബന്ധമൊന്നും ഇല്ല എനിക്ക്, എന്നാലും കുടിക്കാറുണ്ട്. പിന്നീട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്തേക്ക് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വെള്ളം അത്യാവശ്യം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ വെള്ളം കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആക്കിയെടുക്കില്ലേ, അതുപോലെ അരിപ്പൊടിയിലാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഞാനിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ കുക്കറിലാണ് മുട്ട പുഴുങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോൾ അതൊന്ന് തണുത്ത് വന്നപ്പോഴത്തേക്ക് ഞാനതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് കുഴച്ചെടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ബാക്കി മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് സവാള എടുത്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ ഞാനൊന്ന് അടുപ്പത്തേക്ക് ആക്കിയിട്ട് വെളിയിലോട്ട് നിറങ്ങിയതാണ്, ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഇല്ലാത്തതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തേക്ക് മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ആയിട്ട് രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഉച്ചയ്ക്കത്തേക്ക് വേണ്ടിയിട്ട് മീനും അവിയലിന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോസും ഇതിനകത്ത് അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല, ഫുള്ളായിട്ട് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മീനാണ്, എനിക്ക് കുറേ നാളായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മീനുണ്ടായിരുന്നു, അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ വേറൊന്നും വാങ്ങിയതാണ്. എങ്ങനെയുണ്ടെന്ന് കമൻ്റ് ചെയ്യട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് ഒരു ചെറിയൊരു കേക്കിൻ്റെ പ്ലാനിങ് ഉണ്ട്. ഒരു നോ ബേക്ക് കേക്ക്, ചോക്ലേറ്റ് മൗസ് കേക്കിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബോർബോണ്ട ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആക്ച്വലി ഞാൻ ഇത് വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കരുതിയതായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു ഷൂട്ട് ചെയ്തത്. പക്ഷേ വീഡിയോയിൽ അങ്ങനെ ആ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എന്താണ് കാര്യമെന്ന്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ബിസ്ക്കറ്റ് എല്ലാം കൂടി പൊടിക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ നമ്മൾ ചോറൊക്കെ കൊണ്ടുവന്ന ഒരു ഡിഷിൽ അതെടുത്തിട്ട് അതിലേക്ക് ഒരു കവർ കട്ട് ചെയ്തിട്ട് വെക്കുകയാണ്. അപ്പം കേക്കിനകത്ത് എനിക്ക് മിസ്റ്റേക്ക് വന്നത് ഇവിടെയാണ്.
കവർ കട്ട് ചെയ്തപ്പോൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയേനെ. പക്ഷേ നീളത്തിൽ കട്ട് ചെയ്തില്ല ഞാൻ, അത് ഫുള്ളായിട്ട് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെക്കില്ലേ അതുപോലെ ആ ഒരു രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ ഇത്രയും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. എന്നിട്ട് ഞാൻ ആ കവറിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ആ ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമേ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു, ഇത് കവർ ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്ന കേട്ടോ, അപ്പോൾ നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഷേപ്പിൽ കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയേനെ. അപ്പോൾ ഞാനിത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രസ് ചെയ്തിട്ട് ഇതൊരു 30 മിനിറ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കുന്ന സമയം കൊണ്ട് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു 2 സ്പൂണ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഡാർക്ക് കോമ്പൗണ്ടും കൂടി ചേർത്തിട്ട് അത് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 1/4 കപ്പ് ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡിൽ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തേക്ക് ചോക്ലേറ്റിൻ്റെ ആ പാത്രം കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒരു നല്ലൊരു നോ ബേക്ക് കേക്ക് കഴിക്കാൻ പറ്റും, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അടുത്തതായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ 1/2 കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, 1/4 കപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ, എല്ലാത്തിലും കൂടി മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ഞാനൊരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് വിപ്പ് ചെയ്തെടുക്കുന്നത്. നമ്മൾ സാധാരണ തൈരൊക്കെ കടിയുന്ന പോലെ വിപ്പ് ചെയ്തെടുക്കാം. സാധാരണ കേക്കിനെടുക്കുന്ന പോലെ ഒരുപാട് അങ്ങ് സ്റ്റിഫാക്കിയിട്ടില്ല, കുറച്ചൊരു ലൂസായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇനി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ബിസ്ക്കറ്റിൻ്റെ പൊടി എടുത്തിട്ട് വെളിയിലേക്ക് വെക്കുകയാണ്. വെച്ചിട്ട് 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സ്പൂണ് കൊണ്ടോ ഒരു സ്പാച്ചില കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് അതിൻ്റെ മുകൾ വശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ലെവൽ ചെയ്തതിന് ശേഷം ഇതൊരു 30 മിനിറ്റും കൂടി ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല. 30 മിനിറ്റും കൂടി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലിരിക്കുന്ന സമയം കൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ 1/4 കപ്പ് ഡാർക്ക് കോമ്പൗണ്ട് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഡബിൾ ബോയിൽ മെത്തേഡിൽ മെൽറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത് മെൽറ്റ് ആയതിനു ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് തണുത്ത് പോകണ്ട, നമ്മൾ കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന അത്ര ആ ഒരു ചൂടിൽ തണുപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ തൊട്ട് നോക്കുകയാണ്, കറക്റ്റായിട്ടുണ്ടോ ചൂട്, കറക്റ്റായിട്ടുണ്ടോയെന്ന് നോക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതൊന്ന് തണുത്ത് സെറ്റായി വരട്ടെ. അതൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെടുത്ത് വെളിയിലേക്ക് വെക്കുകയാണ്. ഇനി നമ്മൾ ഈ മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഒന്നും കൂടി തണുത്തിട്ടാന്ന് തോന്നുന്നു, കുറച്ചും കൂടി കട്ടിയായിപ്പോയി. അപ്പോൾ ഇത്രയും അങ്ങ് കട്ടിയിലാകണ്ട, കുറച്ചും കൂടി ലൂസായിട്ട് നിന്നാൽ മതി. എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. മുപ്പത് മിനിറ്റ് കൂടി ഈ ചോക്ലേറ്റും കൂടി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ 30 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് എടുത്ത് തുറന്നു നോക്കുകയാണ്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ചോക്ലേറ്റ് കുറച്ച് കട്ടിയായിപ്പോയിരുന്നു, അതുകൊണ്ട് അതിൻ്റെ മുകളശം നന്നായിട്ട് കട്ടിയായിപ്പോയി. ആ ഒരു ഷേപ്പിൽ വന്നല്ലോ, ഒരു ഫിനിഷിങ് ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ പറയുകയും ചെയ്തല്ലോ കവർ വെച്ചിരുന്നതും ശരിയായില്ല എന്ന്. അപ്പോൾ അതിനൊരു കറക്റ്റ് ഒരു ഷേപ്പും കിട്ടിയില്ല, അതിൽ നിന്ന് ഊരി എടുക്കാനും പാടായിരുന്നു. ഞാൻ എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പം മൊത്തത്തിൽ ഇത് ഫ്ലോപ്പായിപ്പോയി ശരിക്കും. ഈ ഒരു രീതിയിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഞാനതൊന്ന് സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഷേപ്പാക്കാൻ നോക്കിയിട്ടും അതിന് പറ്റിയില്ല, പൊടിഞ്ഞു പൊടിഞ്ഞു പോവായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിങ്ങനെ ആയിപ്പോയി. ഈ ബോർബോണിന് പകരം ഓറിയോ ബിസ്ക്കറ്റ് എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ചും കൂടി ബേസ് ഒന്ന് സെറ്റാവുകയും ചെയ്യും, പിന്നെ ടേസ്റ്റും കൂടുതൽ ഓറിയോ തന്നെയാണ്. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഇതാ പൊടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു ബിസ്ക്കറ്റിൻ്റെ മിക്സ്. പിന്നീട് ഞാനതിലേക്ക് കുറച്ച് സിൽവർ പേൾസും കൂടി ഇട്ട് കൊടുക്കുകയാണ്, ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ലുക്ക് കിട്ടിയില്ല എന്നേ ഉള്ളൂ.